ഫ്രീ വീഡിയോ ക്ലാസുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. നമസ്കാരം, ഞാൻ രഞ്ജിത്ത്. ടാലൻറ്റിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യയുടെ ഒരു പ്രധാന സംസ്ഥാനമായ ഗോവയെക്കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ ഒരു പ്രധാന ഇന്ത്യൻ സംസ്ഥാനമായ ഗോവയെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ക്ലാസ്സിൽ പഠിച്ചു തുടങ്ങാം. ഇന്ത്യയുടെ ഒരു പ്രധാന സംസ്ഥാനമായ ഗോവ. അപ്പം പ്രധാന സംസ്ഥാനമായ ഗോവ, എപ്പോഴും ഒരു സംസ്ഥാനം എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പഠിക്കുന്ന സമയത്ത് ഫസ്റ്റ് ആദ്യമായി പ്രധാനമായും നോക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഒരു സംസ്ഥാനം രൂപീകരിച്ച വർഷം. അങ്ങനെയാണെങ്കിൽ ഗോവ ഫോർമേഷൻ ഡേറ്റ്, രൂപീകരിച്ച വർഷം പഠിക്കാൻ വളരെ എളുപ്പമാണ്. 1987 19 എഴുതുക, 9 എന്ന് 1 കുറച്ചാൽ 8, വീണ്ടും 8 എന്ന് 1 കുറച്ചാൽ 7. അപ്പോൾ 1987 ഏത് മാസമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെയ് മാസം, മെയ് മാസം 30-ാം തീയതി. അപ്പോൾ ഇന്ത്യൻ സംസ്ഥാനമായ ഗോവ രൂപീകരിച്ച വർഷം, ഫോർമേഷൻ ഡേറ്റ് 1987 മെയ് 30-ാം തീയതി. അങ്ങനെയാണെങ്കിൽ അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഒരു സംസ്ഥാനത്തിൻ്റെ ക്യാപിറ്റൽ സിറ്റി, തലസ്ഥാന നഗരം. അങ്ങനെയാണെങ്കിൽ ഗോവയുടെ ക്യാപിറ്റൽ സിറ്റിയാണ് പനാജി. അപ്പം ഗോവയുടെ ക്യാപിറ്റൽ സിറ്റി പനാജി. 1987 മെയ് 30 രൂപീകരിച്ച ഇന്ത്യൻ സംസ്ഥാനം, ക്യാപിറ്റൽ സിറ്റി പനാജി. അങ്ങനെയാണെങ്കിൽ ഈ സംസ്ഥാനത്തിനൊരു ഹൈക്കോടതി ഉണ്ടാവും. ഹൈക്കോർട്ട് സ്ഥിതി ചെയ്യുന്നത്, ഗോവയുടെ ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലാണ്. മഹാരാഷ്ട്രയുടെ ക്യാപിറ്റലായ മുംബൈ ഹൈക്കോടതിയുടെ കീഴിലാണ്, അല്ലെങ്കിൽ മഹാരാഷ്ട്രയുടെ കോടതിയായ മുംബൈ ഹൈക്കോടതിയുടെ കീഴിലാണ് ഗോവ സംസ്ഥാനം വരുന്നത്. അപ്പോൾ 1987 മെയ് 30-ാം തീയതി രൂപീകരിച്ച ഫോർമേഷൻ ഇന്ത്യൻ സ്റ്റേറ്റ് ഗോവ, പനാജി ക്യാപിറ്റൽ. അത് കഴിഞ്ഞിട്ട് എഴുതേണ്ട പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പഠിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത് മുംബൈ ഹൈക്കോടതിയുടെ കീഴിലാണ് ഗോവ സംസ്ഥാനം വരുന്നത്. രൂപീകരിച്ച വർഷം, ഫോർമേഷൻ ഡേറ്റ് 1987 മെയ് 30, ക്യാപിറ്റൽ സിറ്റി പനാജി, ഹൈക്കോർട്ട് സ്ഥിതി ചെയ്യുന്നത് മുംബൈ. അടുത്തത് ഗവർണറുടെ പേര്, ഗവർണറുടെ പേര് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൃദുല. ആരാണ് മൃദുല? സിൻഹ. മൃദുല സിൻഹ. സംസ്ഥാനം ഗോവ, ഗോവയുടെ ഗവർണറാണ് മൃദുല സിൻഹ. അപ്പം പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ, 1987 മെയ് 30 രൂപീകരിച്ച ഇന്ത്യൻ സംസ്ഥാനം, ക്യാപിറ്റൽ സിറ്റി പനാജി, ഹൈക്കോർട്ട് സ്ഥിതി ചെയ്യുന്നത് മുംബൈ, ഗവർണറുടെ പേര് മൃദുല സിൻഹ. അടുത്ത പ്രധാനപ്പെട്ട കാര്യം, ഈ സംസ്ഥാനത്തിൻ്റെ ലാംഗ്വേജ്, ഭാഷ. അങ്ങനെയാണെങ്കിൽ ഈ സംസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട ലാംഗ്വേജ് ഏതൊക്കെയെന്ന് ചോദിച്ചാൽ, ഒന്ന് കൊങ്കണി, രണ്ടാമത്തത് മറാത്തി. കൊങ്കണി മറാത്തി ഇംഗ്ലീഷും ഒരു ഭാഷയായിട്ട് സംസാരിക്കുന്ന സംസ്ഥാനം ഗോവ. അപ്പം കൊങ്കണി മറാത്തി ഇംഗ്ലീഷ്, മൂന്ന് പ്രധാനപ്പെട്ട ലാംഗ്വേജസ്. അപ്പോൾ കൊങ്കണി മറാത്തി ഇംഗ്ലീഷ് ഏത് സംസ്ഥാനമാണ്? ഗോവ സംസ്ഥാനം. കൊങ്കണി മറാത്തി ഇംഗ്ലീഷ്. അടുത്തത്, ഈ സംസ്ഥാനത്തിന് എപ്പോഴും ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏത് സംസ്ഥാനം എടുത്താലും ഒരു പ്രധാനപ്പെട്ട ഫെസ്റ്റിവൽസ് ഉണ്ടാകും, പ്രധാനപ്പെട്ട ഉത്സവം. എല്ലാവർക്കും അറിയാവുന്ന ഒരു ഉത്സവമാണ് രാംലീല. രാംലീലയാണ് ഗോവ സംസ്ഥാനത്തിൻ്റെ മെയിൻ ഫെസ്റ്റിവൽ അല്ലെങ്കിൽ മേജർ ഫെസ്റ്റിവൽ. അപ്പോൾ ഒന്നും കൂടെ 1987 മെയ് 30 ഫോം ചെയ്ത ഇന്ത്യൻ സ്റ്റേറ്റ് ഗോവ, ക്യാപിറ്റൽ സിറ്റി പനാജി, ഹൈക്കോർട്ട് സ്ഥിതി ചെയ്യുന്നത് മുംബൈയിൽ, ഗവർണർ മൃദുല സിൻഹ, ലാംഗ്വേജ് കൊങ്കണി മറാത്തി ഇംഗ്ലീഷ്, ഫെസ്റ്റിവൽ രാംലീല. ആദ്യത്തെ ബേസിക് ഇൻഫർമേഷൻ്റെ ഒരു പാർട്ടാണിത്. ആദ്യത്തെ ബേസിക് ഇൻഫർമേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും ഒരു സ്റ്റേറ്റിനെ കുറിച്ചുള്ള ബേസിക് ഇൻഫർമേഷൻ വളരെ ഇമ്പോർട്ടൻ്റ്. അങ്ങനെയാണെങ്കിൽ അടുത്ത ബേസിക് ഇൻഫർമേഷനിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഒരു സംസ്ഥാനത്തെപ്പോഴും ആ സംസ്ഥാനത്തിനകത്തൊരു അനിമൽ, സംസ്ഥാന മൃഗമുണ്ടാവും, സ്റ്റേറ്റ് അനിമൽ. ഗോവയുടെ സ്റ്റേറ്റ് അനിമലാണ് ഗൗർ. ഏതാണ്? ഗൗർ. ഗോവയുടെ സ്റ്റേറ്റ് അനിമൽ ഗൗർ. അപ്പോൾ ഗൗറാണ് ഗോവ സംസ്ഥാനത്തിൻ്റെ സ്റ്റേറ്റ് അനിമൽ ഗൗർ. അങ്ങനെയാണെങ്കിൽ സ്റ്റേറ്റിൻ്റെ ബേർഡ്, സംസ്ഥാനത്തിൻ്റെ പക്ഷി. അടുത്തത് പക്ഷി ചോദിച്ചാൽ ബ്ലാക്ക് ക്രസ്റ്റഡ് ബുൾബുൾ. ബ്ലാക്ക് ക്രസ്റ്റഡ് ബുൾബുൾ ഏത് സംസ്ഥാനത്തിൻ്റെയാണ്? ഗോവ സംസ്ഥാനത്തിൻ്റെ സ്റ്റേറ്റ് ബേർഡ്. അപ്പോൾ സ്റ്റേറ്റിൻ്റെ അനിമൽ ഗൗറും സ്റ്റേറ്റിൻ്റെ ബേർഡ് ബ്ലാക്ക് ക്രസ്റ്റഡ് ബുൾബുള്ളുമാണ്. അങ്ങനെയാണെങ്കിൽ സ്റ്റേറ്റ് ബേർഡ് കഴിഞ്ഞാൽ അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ്, സ്റ്റേറ്റിൻ്റെ ഫ്ലവർ, ഗോവ സംസ്ഥാനത്തിൻ്റെ സ്റ്റേറ്റ് ഫ്ലവർ, പൂവ്, സംസ്ഥാനത്തിൻ്റെ പൂവ്. ചോദിച്ചു കഴിഞ്ഞാൽ റെഡ് ജാസ്മിൻ. ഏതാണ്? റെഡ് ജാസ്മിൻ. ഓക്കെ, അപ്പോൾ സ്റ്റേറ്റിൻ്റെ ഫ്ലവറാണ് റെഡ് ജാസ്മിൻ. അങ്ങനെയാണെങ്കിൽ സ്റ്റേറ്റിൻ്റെ അനിമൽ ഗൗറും സ്റ്റേറ്റിൻ്റെ ബേർഡ് ബ്ലാക്ക് ക്രസ്റ്റഡ് ബുൾബുള്ളും സ്റ്റേറ്റിൻ്റെ ഫ്ലവർ റെഡ് ജാസ്മിനും. അങ്ങനെയാണെങ്കിൽ അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം, ഈ സംസ്ഥാനത്തിൻ്റെ മരമുണ്ടാവും, രണ്ട് മരങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് മട്ടി മരം, മറ്റൊന്ന് ഇപ്പം പുതുതായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ മരവും കൂടെ ആയ കോക്കനട്ട്. അപ്പോൾ മട്ടിയും കോക്കനട്ട് രണ്ട് മരങ്ങൾ, ഗൗർ ബ്ലാക്ക് ക്രസ്റ്റഡ് ബുൾബുള്ള്, അടുത്തത് റെഡ് ജാസ്മിന്,
മട്ടി, കോക്കനട്ട്. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നത്. സ്റ്റേറ്റിൻ്റെ അനിമൽ ഗൗർ, സ്റ്റേറ്റ് ബേഡ് ബ്ലാക്ക് ക്രസ്റ്റഡ് ബുൾബുള്ള്, സ്റ്റേറ്റിൻ്റെ ഫ്ലവർ റെഡ് ജാസ്മിൻ, സ്റ്റേറ്റ് ട്രീ എന്ന് പറയുന്നത് മട്ടിയും കോക്കനട്ടും. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം കൂടെ ബേസിക് ഇൻഫർമേഷനിൽ പഠിച്ചു നിർത്തണം. പ്രധാനപ്പെട്ട നദികൾ, റിവേഴ്സ്. ഒന്ന് മണ്ടോവി, ഒന്നാമത്തെ റിവറാണ്, നദിയാണ് മണ്ടോവി. അപ്പോൾ ഒരു റിവർ മണ്ടോവി, മറ്റൊന്ന് സുവാരി. അപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട നദികൾ, ഒന്ന് മണ്ടോവിയും മറ്റൊന്ന് സുവാരിയും. ഇത്രയും ബേസിക് ഇൻഫർമേഷൻ പഠിച്ച് മാറ്റണം. 1987 എന്ന മെയ് മാസം 30-ാം തീയതി രൂപീകരിച്ച ഇന്ത്യൻ സംസ്ഥാനം. ഫോർമേഷൻ ഡേറ്റ് 1987 May 30. സെക്കൻഡ് വൺ, ക്യാപിറ്റൽ സിറ്റി പനാജിയിൽ സ്ഥിതി ചെയ്യുന്നു. ഹൈക്കോർട്ട് മുംബൈ ഹൈക്കോടതിയുടെ കീഴിൽ സ്ഥിതി ചെയ്യുന്നു. ഗവർണർ മൃദുല സിൻഹ. ലാംഗ്വേജ് കൊങ്കണി, മറാത്തി, ഇംഗ്ലീഷ്. ഫെസ്റ്റിവൽ രാംലീല. സ്റ്റേറ്റിൻ്റെ അനിമൽ ഗൗർ. സ്റ്റേറ്റിൻ്റെ ബേഡ് ബ്ലാക്ക് ക്രസ്റ്റഡ് ബുൾബുൾ. സ്റ്റേറ്റിൻ്റെ ഫ്ലവർ റെഡ് ജാസ്മിൻ. സ്റ്റേറ്റിൻ്റെ ട്രീ കോക്കനട്ടും മട്ടിയും. പിന്നെ പ്രധാനമായിട്ടും ലാസ്റ്റ് പറഞ്ഞ റിവേഴ്സ്, നദികൾ മണ്ടോവിയും സുവാരിയും. ഇനി പ്രധാനമായിട്ടും പഠിക്കേണ്ട കാര്യം, സ്റ്റേറ്റിൻ്റെ അകത്തോട്ട് കയറി പഠിക്കേണ്ട കാര്യങ്ങൾ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട കാര്യങ്ങൾ. ഓക്കെ, ഒന്ന് ആലോചിക്കുക. ഒരു ബോക്സായിട്ട് ഞാൻ 25 മാർക്ക് ചെയ്തു. ഓക്കെ, 25. 25 നമ്മൾ പുരി എന്ന് വല്ലതും വിചാരിച്ചാൽ പുരി. ഓക്കെ, പുരി മന്ദ രണ്ട് വാക്ക് ആലോചിച്ചത്. 25 പുരി എന്ന് എന്തെങ്കിലും ആലോചിക്കാം തൽക്കാലം. 25 പുരി മന്ദ രണ്ട് വാക്കുകൾ. 25 പുരി മന്ദ ആലോചിക്കുക. ഓക്കെ, അത് ആരുടെ കയ്യിൽ നിന്ന് വിചാരിക്കുക? 25 പൂരി എന്നെങ്കിലും വിചാരിച്ചാലും മതി. പോർച്ചുഗീസുകാർ. ആരാണ്? പോർച്ചുഗീസ്. ഓക്കെ, അപ്പോൾ അടുത്തത് പോർച്ചുഗീസ്. പോർച്ചുഗീസുകാരുടെ കയ്യിലിരിക്കണമെന്ന് വിചാരിച്ചാൽ മതി. ഓക്കെ, 25 പുരിയും മന്ദ പതുക്കെ എന്നല്ല വിചാരിച്ചാലും മതി. മന്ദ പോർച്ചുഗീസുകാരുടെ കയ്യിലിരിക്കുന്നു. അപ്പോൾ മൂന്ന് ബോക്സ്, 25 പുരി മന്ദ പോർച്ചുഗീസ്, അങ്ങനെ വിചാരിക്കുക. പോർച്ചുഗീസ് 1961 അവർ ഇരിക്കുന്നെന്നോ എന്തെങ്കിലും ഒരു വർഷം ആലോചിക്കുക. 1961. അത് കഴിഞ്ഞിട്ട് ഇന്ത്യൻ ആംഡ് വിചാരിക്കുക. ഇന്ത്യൻ ആംഡ്. ഓക്കെ, ഇത്രയും കാര്യം ഒന്ന് വിചാരിക്കുക. അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, 25 പുരി മന്ദ പോർച്ചുഗീസ്, 1961 ഇന്ത്യൻ ആംഡ്. അത്രയും ആലോചിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം, ഇത്രയും കാര്യങ്ങൾക്ക് കൂടി ഡിസ്കസ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ പറഞ്ഞു 25. അങ്ങനെയാണെങ്കിൽ 25th സ്റ്റേറ്റ് ഇൻ ഇന്ത്യ. ഇന്ത്യയുടെ 25-ാമത്തെ സംസ്ഥാനമാണ് ഗോവ. അപ്പം 25th സ്റ്റേറ്റ് ഇൻ ഇന്ത്യ, ഇന്ത്യയുടെ 25-ാമത്തെ സംസ്ഥാനം ഗോവ. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ 25-ാമത്തെ സംസ്ഥാനം ഗോവ എന്ന് നമ്മൾ പറഞ്ഞു നിർത്തി. അപ്പോൾ 25th സ്റ്റേറ്റ്. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്ത കാര്യം, ഈ 25th പറഞ്ഞു നിർത്തിയപ്പോഴത്തേക്ക് അടുത്തത് എഴുതിയതാണ് പുരിയും മന്ദയും. അങ്ങനെയാണെങ്കിൽ ഗോവ പുരി, പഴയ പേരുകൾ പുരി, ഗോവ പുരി, ഗോ മന്ദ, ഗോ മന്ദ. അപ്പോൾ ഗോവപുരിയും ഗോമന്ദയും രണ്ട് പേരിൽ അറിയപ്പെടുന്നു. ഒന്നാമത്തത് ഗോ മന്ദ. ഓക്കെ, ഗോമന്ദയും ഗോവപുരിയും രണ്ട് പേരുകൾ അറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമായിരുന്നു. പുരാണത്തിലൊക്കെ അറിയപ്പെടുന്നു ഗോവ. അപ്പം ഗോവയുടെ രണ്ട് പേരുകൾ, ഗോമന്ദയും ഗോവപുരിയും. അപ്പോൾ രണ്ട് പേരുകൾ അറിയപ്പെട്ടിരുന്ന ഇന്ത്യൻ സംസ്ഥാനം, ഇന്ത്യയുടെ 25-ാമത്തെ ഇന്ത്യൻ സംസ്ഥാനം, 25th സ്റ്റേറ്റ്. രണ്ടാമത്തത് ഗോമന്ദ ഗോവപുരി. അടുത്തത് എന്താണ് എഴുതിയിരുന്നത്? പോർച്ചുഗീസ്. എന്താണ് പോർച്ചുഗീസ്? ആലോചിക്കുക, ഏറ്റവും കൂടുതൽ കാലം പോർച്ചുഗീസുകാർ അല്ലെങ്കിൽ ഒരു വിദേശ ശക്തികൾ, ഫോറിൻ ഫോഴ്സ് ഭരിച്ച ഇന്ത്യൻ സംസ്ഥാനമാണ് ഗോവ. ഏറ്റവും കൂടുതൽ കാലം പോർച്ചുഗീസുകാർ ഭരിച്ചു. അതുകൊണ്ട് തന്നെ എത്ര കാലമെന്ന് ചോദിച്ചാൽ ഏകദേശം 450 വർഷക്കാലം. ഏകദേശം 450 വർഷക്കാലം ഗോവ ആര് ഭരിച്ചു? പോർച്ചുഗീസുകാർ ഭരിച്ചു. അപ്പോൾ പോർച്ചുഗീസുകാർ ഏറ്റവും കൂടുതൽ കാലം വിദേശ ശക്തികൾ, ഫോറിൻ ഫോഴ്സ് റൂൾ ചെയ്ത ഒരു ഇന്ത്യൻ സ്റ്റേറ്റാണ് ഗോവ. ഏകദേശം 450 വർഷം പോർച്ചുഗീസുകാർ ഭരിച്ചു. അങ്ങനെയാണെങ്കിൽ ഗോവ ലിബറേറ്റഡ്, ഗോവ വിമോചിപ്പിച്ചു 1961. അടുത്ത് 1961 ഗോവ മോചിപ്പിച്ചു. അങ്ങനെ ഇന്ത്യയുടെ ഒരു സംസ്ഥാനത്തിൻ്റെ ഭാഗമാക്കി മാറ്റി ഗോവയെ. അങ്ങനെയാണെങ്കിൽ 1961. അതിനാണ് ഇന്ത്യൻ ആംഡ് ഫോഴ്സ്, ഇന്ത്യൻ ആംഡ് ഫോഴ്സിൻ്റെ കൗണ്ടർ ഓപ്പറേഷൻ, ഇന്ത്യൻ ആംഡ് ഫോഴ്സിൻ്റെ കൗണ്ടർ ഓപ്പറേഷൻ. 1961 ഗോവ, ഗോവ സംസ്ഥാനത്തിനെ മോചിപ്പിക്കാൻ വേണ്ടി ഇന്ത്യൻ ആംഡ് ഫോഴ്സ് നടത്തിയ കൗണ്ടർ ഓപ്പറേഷൻ 1961. അതിൻ്റെ പേരാണ് ഓപ്പറേഷൻ വിജയ്. എന്താണ് ഓപ്പറേഷൻ വിജയ്? 1961 1961 ഗോവയെ വിമോചിപ്പിക്കാൻ വേണ്ടി ഇന്ത്യൻ ആംഡ് ഫോഴ്സ് നടത്തിയ കൗണ്ടർ ഓപ്പറേഷൻ ആയിരുന്നു, അല്ലെങ്കിൽ ഒരു മിലിറ്ററി ഓപ്പറേഷൻ എന്ന് പറയാം. എന്തായിരുന്നു ഓപ്പറേഷൻ വിജയ് ഇൻ 1961? അപ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഒന്നാമത്തെ കുറച്ച് കാര്യങ്ങൾ, ഒന്നാമത്തത് 25th സ്റ്റേറ്റ്, ഇന്ത്യയുടെ 25-ാമത്തെ സംസ്ഥാനം ഗോവ.
ഗോമന്ത ഗോവപുരി എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ഇന്ത്യൻ സംസ്ഥാനം ഗോവ, വിദേശ ശക്തികൾ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച ഒരു ഇന്ത്യൻ സംസ്ഥാനം ഗോവ. ഏത് ശക്തിയാണെന്ന് ചോദിച്ചാൽ ഫോറിൻ ഫോഴ്സ്, പോർച്ചുഗീസുകാർ. അങ്ങനെയാണെങ്കിൽ ഏകദേശം 450 years, 450 വർഷം ഗോവ പോർച്ചുഗീസുകാർ ഭരിച്ചു. അങ്ങനെയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കേണ്ട അടുത്ത കാര്യം 1961 ഗോവ ലിബറേഷൻ നടത്തി, ഗോവ വിമോചിപ്പിച്ചു. ആരുടെ കയ്യിൽ നിന്ന്? പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്ന്. ഇന്ത്യൻ ആർമഡ് ഫോഴ്സ് അല്ലെങ്കിൽ ഇന്ത്യൻ മിലിറ്ററി ഒക്കെ നടത്തിയ ഒരു ഓപ്പറേഷനാണ്, ഓപ്പറേഷൻ്റെ പേരാണ് ഓപ്പറേഷൻ വിജയ്. അങ്ങനെ ഓപ്പറേഷൻ വിജയ് കൂടി 1961 ഗോവയ്ക്ക് നമ്മൾ സ്വാതന്ത്ര്യം നേടിയെടുത്തിട്ട് നമ്മുടെ ഇന്ത്യൻ സംസ്ഥാനത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റി ഗോവയെ. അങ്ങനെയാണെങ്കിൽ അടുത്തത്, നേരത്തെ പറഞ്ഞൊരു കാര്യം എന്താണ്? പ്രിൻസിപ്പിൾ ലാംഗ്വേജ്. ഒന്നാമത്തത് പ്രിൻസിപ്പിൾ ലാംഗ്വേജ്, അത് വീണ്ടും എടുത്ത് പഠിക്കേണ്ടിയിരിക്കുന്നു, പ്രിൻസിപ്പിൾ ലാംഗ്വേജ്. അങ്ങനെയാണെങ്കിൽ പ്രിൻസിപ്പിൾ ലാംഗ്വേജ് ഒന്ന് ആലോചിക്കുക, എന്തായിരിക്കാം പ്രിൻസിപ്പിൾ ലാംഗ്വേജിൽ വരുന്നത്. രണ്ടാമത്തത് ആലോചിക്കുക, പ്രിൻസിപ്പിൾ ലാംഗ്വേജ് പഠിച്ചപ്പോൾ ഫ്ലഡ്സ്, വെള്ളപ്പൊക്കം ഉണ്ടായെന്നല്ലോ വിചാരിച്ചാൽ മതി. ഓക്കെ, പ്രിൻസിപ്പിൾ ലാംഗ്വേജിൽ ഫ്ലഡ്സ് ഉണ്ടെന്ന് വിചാരിച്ചാൽ മതി. പ്രിൻസിപ്പിൾ ലാംഗ്വേജ് ഫ്ലഡ്സ്. അടുത്തത് ഫ്ലഡ്സ് വന്നപ്പോൾ BPL-ക്കാരായിപ്പോയെന്ന് വിചാരിച്ചത്, ബിലോ പോവർട്ടി ലൈൻസ് ആയെന്ന് വിചാരിച്ചത്. ഓക്കെ, അപ്പോൾ പ്രിൻസിപ്പൽ ലാംഗ്വേജ് ഫ്ലഡ്സ്, ബിലോ പോവർട്ടി ലൈൻസ് എന്നുള്ള ആലോചിച്ചത് BPL-ക്കാരായി. അങ്ങനെ 4 പേരാണ് ആയെന്ന് വിചാരിച്ചത്, എത്ര പേരായി? 4 പേര് ബിലോ പോവർട്ടി ലൈൻസ് ആയെന്ന് വിചാരിച്ചാൽ മതി. അപ്പം ചെറുതുമായെന്ന് വിചാരിച്ചത്, സ്മാൾ IP. ഓക്കെ, ചെറുതുമായി. അപ്പം എന്തായി? പ്രിൻസിപ്പൽ ലാംഗ്വേജായി, ഫ്ലഡ്സായി, BPL-ആയിപ്പോയി, 4 പേര് ചെറുതുമായിപ്പോയെന്ന് വിചാരിച്ചാൽ സ്മാള്. ഓക്കെ, സ്മാളും ആയിപ്പോയെന്ന് വിചാരിച്ചാൽ മതി. അടുത്തത് സ്മാളുമായി പോയപ്പോഴത്തേക്ക് ഒരു കോസ്റ്റൽ ഏരിയയിൽ പോയി നിന്ന് വിചാരിച്ചാൽ മതി. ഓക്കെ, കടൽ തീരത്തിൻ്റെ അടുത്തോ എവിടെയെങ്കിലും പോയി നിന്ന് വിചാരിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ പ്രിൻസിപ്പൽ ലാംഗ്വേജ് ഫ്ലഡ്സ്, BPL, ഫോറ്, സ്മാള്, കോസ്റ്റൽ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലുണ്ടായിരിക്കണം. ഒന്നാമത്തത് പ്രിൻസിപ്പൽ ലാംഗ്വേജ് എന്താണ്? അടിസ്ഥാന ഭാഷകൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, കൊങ്കണിയും മറാത്തിയും. ഇവിടെ ഒന്നും കൂടെ നമ്മൾ ഉറപ്പിക്കുന്നു, കൊങ്കണിയും മറാത്തിയും പ്രിൻസിപ്പൽ ലാംഗ്വേജസ്. ഇംഗ്ലീഷ് കൂട്ടത്തില്ല, കൊങ്കണിയും മറാത്തിയും പ്രിൻസിപ്പൽ ലാംഗ്വേജസ്, അടിസ്ഥാന ഭാഷകൾ ഏത് സംസ്ഥാനത്തിൻ്റെ? ഗോവയുടെ. അപ്പോൾ കൊങ്കണിയും മറാത്തിയും പ്രിൻസിപ്പൽ ലാംഗ്വേജസ് ആയി എടുക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ഗോവ. അങ്ങനെയാണെങ്കിൽ അടുത്ത് നമ്മൾ പറഞ്ഞു പ്രിൻസിപ്പൽ ലാംഗ്വേജ് കഴിഞ്ഞ് ഫ്ലഡ്സ് പറഞ്ഞു. ഓക്കെ, എന്താണ് ഫ്ലഡ്സ്? ദ ലാൻഡ്. ഓക്കെ, എന്താണ് ദ ലാൻഡ്? ദ ലാൻഡ് ഡസ് നോട്ട് ഫ്ലഡ്സ്. വെള്ളപ്പൊക്കങ്ങളില്ലാത്ത നാടെന്നറിയപ്പെടുന്നു, വെള്ളപ്പൊക്കങ്ങൾ ഇല്ലാത്ത നാടെന്നറിയപ്പെടുന്നു പനാജി, ക്യാപിറ്റൽ സിറ്റിയായ പനാജി. ദ ലാൻഡ് ഡസ് നോട്ട് ഫ്ലഡ്സ്, വെള്ളപ്പൊക്കങ്ങളില്ലാത്ത നാടെന്നറിയപ്പെടുന്നു ഏതാണ്? പനാജി. അപ്പം ദ ലാൻഡ് ഡസ് നോട്ട് ഫ്ലഡ്സ്, വെള്ളപ്പൊക്കങ്ങളില്ലാത്ത നാട് ഏതാണ്? പനാജി. ഓക്കെ ആണ്, വെള്ളപ്പൊക്കങ്ങളുടെ നാടെന്നറിയപ്പെടുന്നതാണ് പനാജി. അടുത്തത് BPL എന്താണ്? ബിലോ പോവർട്ടി ലൈൻസ്, ഏറ്റവും കുറവ് ദാരിദ്ര്യ മേഖലയ്ക്ക് താഴെ ആൾക്കാർ താമസിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം. അപ്പോൾ ലോവസ്റ്റ് ബിലോ പോവർട്ടി ലൈൻസ് അല്ലെങ്കിൽ ലീസ്റ്റ് നമ്പർ ഓഫ് ബിലോ പോവർട്ടി ലൈൻസ്, ഏറ്റവും കുറവ് എന്താണ്? BPL. BPL എന്ന് പറയുമ്പോഴത്തേക്ക് ദാരിദ്ര്യ മേഖലയ്ക്ക് താഴെ, ബിലോ പോവർട്ടി ലൈൻസ്. അവിടെ ഉള്ള ആൾക്കാർക്ക് കുറച്ച് റിച്ചസ്റ്റ് ആണ്. അപ്പോൾ എന്താണ്? ബിലോ പോവർട്ടി ലൈൻസ് ഏറ്റവും കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് ഗോവ. അപ്പം BPL ആയി. ഓക്കെ, അടുത്തത് ഫോർത്ത് എന്താണ് ചോദിച്ചെന്ന് കഴിഞ്ഞാൽ, ഫോർത്ത് സ്റ്റേറ്റ്, ഫോർത്ത് സ്മാളസ്റ്റ് സ്റ്റേറ്റ്, ഫോർത്ത് സ്മാളസ്റ്റ് സ്റ്റേറ്റ്, ഫോർത്ത് സ്മാളസ്റ്റ് സ്റ്റേറ്റ് ബൈ പോപ്പുലേഷൻ, ബൈ പോപ്പുലേഷൻ. താഴെ നിന്ന് നോക്കിയാൽ, അതായത് ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള ഇന്ത്യൻ സംസ്ഥാനം സിക്കിം, ഇങ്ങനെ നോക്കിയാൽ താഴെ നിന്ന് തുടങ്ങിയാൽ ഫോർത്ത് സ്മാളസ്റ്റ് സ്റ്റേറ്റ് ബൈ പോപ്പുലേഷൻ, ജനസംഖ്യയിൽ താഴെ നിന്ന് നോക്കിയാൽ 4-ാം സ്ഥാനത്ത് നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഗോവ. അപ്പോൾ ഫോർത്ത് സ്മാളസ്റ്റ് സ്റ്റേറ്റ് ബൈ പോപ്പുലേഷൻ. അപ്പോൾ ഏറ്റവും താഴെ നിന്ന് നോക്കിയാൽ 4-ാം സ്ഥാനത്ത് നിൽക്കുന്ന ജനസംഖ്യയിൽ ഏത് സംസ്ഥാനം? ഗോവ സംസ്ഥാനം. അങ്ങനെയാണെങ്കിൽ ഫോർത്ത് സ്മാളസ്റ്റ് കഴിഞ്ഞ് സ്മാള്, സ്മാള് പറഞ്ഞു, ആ സ്മാള് നമുക്ക് എടുക്കാൻ പറ്റും. ഈ സ്മാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്, സ്മാളസ്റ്റ് സ്റ്റേറ്റ്, ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഗോവ. സ്മാളസ്റ്റ് സ്റ്റേറ്റ്, ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനമാണ് ഗോവ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം ബിലോ പോവർട്ടി ലൈൻസ്, ഏറ്റവും കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനം, 4-ാം സ്ഥാനത്ത് ജനസംഖ്യയിൽ താഴെ നിന്ന് നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം, ലാസ്റ്റ് പറഞ്ഞ് അവിടെ നിർത്തിയത് സ്മാളസ്റ്റ് സ്റ്റേറ്റ്, ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഗോവ. അടുത്തത് കോസ്റ്റൽ എന്താണ്? കോസ്റ്റൽ ഏരിയ, കടൽ തീരം. എന്താണ് കടൽ തീരം? ഏറ്റവും കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനവും ഗോവ. ഏറ്റവും കൂടുതൽ കടൽത്തീരം ഏത് സംസ്ഥാനത്തിലാണ്? ഗുജറാത്തിലാണ്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കുറവ്, രണ്ട് ഓർമ്മിക്കാൻ എളുപ്പമുണ്ട്, ഏറ്റവും കൂടുതൽ ഗുജറാത്ത്, അവിടെ ജി ഉണ്ട്. ഓക്കെ, ഏറ്റവും കൂടുതൽ ഗോവ, അവിടെയും ജി ഉണ്ട്. ഇത് കൂടുതൽ കടൽത്തീരം, ഇത് കുറവ് കടൽത്തീരം. അപ്പോൾ ഗുജറാത്തും ഗോവയും തമ്മിൽ കമ്പാരിസൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഏറ്റവും കുറവ് കോസ്റ്റൽ ഏരിയ, ഏറ്റവും കുറവ് കടൽത്തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് ഏത്? ഗോവ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഇവിടെ പറഞ്ഞു നിർത്തിയ എല്ലാ കാര്യവും വളരെ
ഇമ്പോർട്ടൻ്റ് ആണ്. പ്രിൻസിപ്പൽ ലാംഗ്വേജസ് ആണ് കൊങ്കണിയും മറാത്തിയും. അത് നമുക്കൊന്നും കൂടെ ഊട്ടി ഉറപ്പിക്കേണ്ടിയിരിക്കുന്നു, കൊങ്കണിയും മറാത്തിയും പ്രിൻസിപ്പൽ ലാംഗ്വേജസ്. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ പറഞ്ഞു നിർത്തിയ അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് സെക്കൻഡ് നമ്മൾ പറഞ്ഞു നിർത്തിയത്, ദ ലാൻഡ് ഡസ് നോട്ട് ഫ്ലഡ്സ്. വെള്ളപ്പൊക്കങ്ങളില്ലാത്ത നാടെന്നറിയപ്പെടുന്നു പനാജി. അടുത്തത് നമ്മൾ പറഞ്ഞു നിർത്തി ബിലോ പോവർട്ടി ലൈൻസ്, ഏറ്റവും കുറവ് ദാരിദ്ര്യമേഖലയ്ക്ക് താഴെ താമസിക്കുന്ന ജനങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം ഗോവ. അത് കഴിഞ്ഞ് പറഞ്ഞു ഫോർത്ത് സ്മാളസ്റ്റ് ബൈ പോപ്പുലേഷൻ, താഴെ നിന്ന് ഏറ്റവും ചെറിയ പോപ്പുലേഷനുള്ള ജനസംഖ്യയിൽ ഏറ്റവും കുറവ് ജനസംഖ്യ താഴെ നിന്ന് നാലാം സ്ഥാനത്ത് നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഗോവ. അത് കഴിഞ്ഞ് പറഞ്ഞു എന്താണ് സ്മാളസ്റ്റ് സ്റ്റേറ്റ്, ഇന്ത്യയുടെ ഏറ്റവും ചെറിയ സംസ്ഥാനമാണ് ഗോവ. അപ്പോൾ സ്മാളസ്റ്റ് സ്റ്റേറ്റ് ഇൻ ഇന്ത്യ, ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഗോവ. അടുത്തത് നമ്മൾ പറഞ്ഞു നിർത്തി ലാസ്റ്റ് അവിടെ പറഞ്ഞു നിർത്തിയ വളരെ പ്രധാനപ്പെട്ട കാര്യം കോസ്റ്റൽ സ്റ്റേറ്റ്, ഏറ്റവും കുറവ് കടൽ തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് ഗോവ. അടുത്തത് ആലോചിക്കുക, കിഴക്ക് വച്ച് രണ്ട് കാര്യങ്ങൾ, കിഴക്ക് സ്ക്വയർ. ഓക്കെ, ഒന്ന് കിഴക്ക്, കിഴക്ക് സ്ക്വയർ, കിഴക്ക് വച്ചുള്ള രണ്ട് കാര്യങ്ങൾ നമുക്ക് അതിനെ പ്രതിപാദിക്കാനുണ്ട്. ഓക്കെ, കിഴക്ക്. അടുത്തത് പറദീസ എന്ന് വിചാരിക്കുക, പറദീസ. ഓക്കെ, എന്താണ് കിഴക്കിലെ ഒരു പറദീസ ഉണ്ടെന്ന് വിചാരിച്ചാൽ മതി, അവിടെ ടോളമി നിൽക്കണമെന്ന് വിചാരിച്ചാൽ മതി. ആര് നിൽക്കുന്നു? ടോളമി. ഓക്കെ, അപ്പോൾ കിഴക്കിനൊരു പറദീസ ഉണ്ട്, അവിടെ ടോളമി നിൽക്കുന്നു വിചാരിച്ചാൽ മതി. കിഴക്ക് പറദീസ ടോളമി. അങ്ങനെയാണെങ്കിൽ കിഴക്ക് വെച്ചുള്ള രണ്ട് കാര്യവും പറദീസ ഒന്നും ടോളമി ഒന്നും. അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ കാര്യം കിഴക്ക് വെച്ച് രണ്ട് കാര്യങ്ങൾ, കിഴക്കിൻ്റെ പറദീസ. അപ്പം കിഴക്കിൻ്റെ പറദീസ, പാരഡൈസ് ഓഫ് ഈസ്റ്റ്, പാരഡൈസ് ഓഫ് ഈസ്റ്റ് അതാണ് പറഞ്ഞത്. ഇവിടെ പാരഡൈസ് ഓഫ് ഈസ്റ്റ്, മറ്റത് എന്താണ് പറഞ്ഞത്? പാരഡൈസ് ഓഫ് ബൊട്ടാണിസ്റ്റ്, അതേതാണ്? അരുണാചൽ പ്രദേശാണ്. ഇവിടെ എന്താണ്? പാരഡൈസ് ഓഫ് ഈസ്റ്റ്, കിഴക്കിൻ്റെ പറുദീസ എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് അത് ഗോവ. അപ്പൊ കിഴക്കിൻ്റെ ഒന്നായി, കിഴക്കിൻ്റെ പറുദീസ. അടുത്തത് കിഴക്കിൻ്റെ മുത്ത്, അപ്പൊ വീണ്ടും പി വെച്ച്, പേൾ ഓഫ് ഈസ്റ്റ്, പേൾ ഓഫ് ഈസ്റ്റ്, പേൾ ഓഫ് ഈസ്റ്റ്. അപ്പൊ രണ്ടെണ്ണമായി, പാരഡൈസ് ഓഫ് ഈസ്റ്റും പേൾ ഓഫ് ഈസ്റ്റും. കിഴക്കിൻ്റെ പറുദീസ എന്നും അടുത്തത് കിഴക്കിൻ്റെ മുത്തും എന്നറിയപ്പെടുന്നു ഏത് സംസ്ഥാനം? ഗോവ സംസ്ഥാനം. അപ്പം രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പാരഡൈസ് ഓഫ് ഈസ്റ്റും അടുത്തത് പേൾ ഓഫ് ഈസ്റ്റും, ഏത് സംസ്ഥാനം? ഗോവ. അടുത്തത് നമുക്കറിയാം നമ്മൾ പറദീസ എന്നൊക്കെ പറഞ്ഞ് നിർത്തി, ഓക്കെയാണ്. അപ്പം അത് കിഴക്കിനെ കുറിച്ചുള്ള രണ്ട് കാര്യങ്ങൾ, അടുത്ത പറദീസ. അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറദീസ പറഞ്ഞതാണ് പാരഡൈസ് ഓഫ് ഈസ്റ്റ്, കിഴക്കിൻ്റെ പറദീസ. കിഴക്കിന് വെച്ചുള്ള രണ്ട് കാര്യങ്ങളിൽ ഒരു പറദീസ വരുന്നുണ്ട്. ഓക്കെ, കിഴക്കിൻ്റെ പറദീസയും പാരഡൈസ് ഓഫ് ഈസ്റ്റും പേൾ ഓഫ് ഈസ്റ്റും. ഇനി അടുത്തത് വീണ്ടും നമ്മൾ പറഞ്ഞതാണ് കിഴക്കിനെ കുറിച്ച് രണ്ട് കഴിഞ്ഞിട്ട് പറദീസ പറയുന്നുണ്ട്, രണ്ടിടത്ത് വരുന്നുണ്ട് പറദീസ. എങ്കിലും വീണ്ടും ഒരു പറദീസ, സഞ്ചാരികളുടെ പറദീസ. എന്താണ്? സഞ്ചാരികളുടെ പറദീസ, പാരഡൈസ് ഓഫ് ട്രാവലേഴ്സ്, പാരഡൈസ് ഓഫ് ട്രാവലേഴ്സ്. സഞ്ചാരികളുടെ പറദീസ എന്നറിയപ്പെടുന്നു അടുത്ത പറദീസ, സഞ്ചാരികളുടെ പറദീസ എന്നറിയപ്പെടുന്നു ഏത് സംസ്ഥാനം? ഗോവ സംസ്ഥാനം. അപ്പൊ ആലോചിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട കാര്യം, മൂന്ന് കാര്യങ്ങൾ ഇപ്പൊ പറഞ്ഞു നിർത്തി, കിഴക്കിനെ കുറിച്ച് രണ്ടെണ്ണം, പറദീസ ഒന്നല്ലാതെ പറഞ്ഞു നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം പാരഡൈസ് ഓഫ് ഈസ്റ്റ്, കിഴക്കിൻ്റെ പറദീസ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പേൾ ഓഫ് ഈസ്റ്റ്, കിഴക്കിൻ്റെ മുത്ത്. മൂന്നാമത്തെ കാര്യം സഞ്ചാരികളുടെ പറദീസ, പാരഡൈസ് ഓഫ് ട്രാവലേഴ്സ്. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, നമുക്ക് നോക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് അടുത്ത് സംസാരിക്കാനുള്ളത്, അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അടുത്ത് എന്താണ് എഴുതിയ? ടോളമി. ടോളമിയുടെ പുസ്തകത്തിൽ ഒരു ബുക്കുണ്ട്, ടോളമി എഴുതിയ ഒരു ബുക്ക്, പുസ്തകത്തിൽ ഗോവയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു അപരാന്ത. എന്താണ് അപരാന്ത? അപരാന്ത എന്ന് ഗോവയെ ആരുടെ പുസ്തകത്തിൽ? ടോളമിയുടെ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നു. അപ്പോൾ അപരാന്ത എന്ന് ടോളമിയുടെ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ഏത്? ഗോവ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഗോവ. ഓക്കെയാണ്, ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട കാര്യം, ഒന്നാമത്തെ കാര്യം, നമുക്കറിയാം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അല്ലേ, ഇപ്പോൾ ഇലക്ഷൻ വരാൻ പോവുകയാണ് എന്നൊക്കെ വിചാരിക്കുക. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ. ഓക്കെ, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ആദ്യമായി മുഴുവൻ സ്റ്റേറ്റ് ഇലക്ഷനും, മുഴുവൻ സ്റ്റേറ്റ് ഇലക്ഷൻ, ഒരു സംസ്ഥാനത്തിൻ്റെ മുഴുവൻ സ്റ്റേറ്റ് ഇലക്ഷനും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ആദ്യമായി ഉപയോഗിച്ച ഇന്ത്യൻ സംസ്ഥാനമാണ് ഗോവ. അപ്പോൾ എന്താണ്? ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചു. എന്തിന്? ടു യൂസ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ആൻ എൻ്റയർ സ്റ്റേറ്റ് ഇലക്ഷൻസ്. മുഴുവൻ വോട്ടർ, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വോട്ടർ തരും, ഏത് സംസ്ഥാനത്തിൻ്റെ? ഗോവ സംസ്ഥാനത്തിൻ്റെ വോട്ട് ചെയ്യുന്ന സമയത്ത് മുഴുവൻ വോട്ടർമാർക്കും അല്ലെങ്കിൽ ആ വോട്ട് ചെയ്യുന്ന സ്ഥലങ്ങളിൽ കംപ്ലീറ്റ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ്, അല്ലെങ്കിൽ മുഴുവനായിട്ടും മൊത്തത്തിൽ ഉപയോഗിച്ചു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം ഇമെയിൽ ഫെസിലിറ്റി, ഗവൺമെൻറ് ഓഫീസുകളിൽ ഇമെയിൽ ഫെസിലിറ്റി ഉപയോഗിച്ച അല്ലെങ്കിൽ നിലവിൽ കൊണ്ടുവന്ന അല്ലെങ്കിൽ മുഴുവനായിട്ട് ആദ്യം ഉപയോഗിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏത് തന്നെയാണ്? ഗോവ. അപ്പം മുഴുവൻ ഗവൺമെൻറ് ഓഫീസുകളിലും ഇമെയിൽ ഫെസിലിറ്റി നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കൂടിയാണ് ഗോവ. ഓക്കെ, അതുപോലെ മുഴുവൻ ഗ്രാമങ്ങളിലും വില്ലേജിൽ,
ഓക്കെ, പോസ്റ്റ് ഓഫീസ് സംവിധാനം. എന്താണ് പോസ്റ്റ് ഓഫീസ് സംവിധാനം? മുഴുവൻ ഗ്രാമങ്ങളിലും പോസ്റ്റ് ഓഫീസ് സംവിധാനം കൊണ്ടുവന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനവും കൂടിയാണ് ഗോവ. അപ്പം മൂന്ന് കാര്യങ്ങൾ ഗോവ കൊണ്ടുവന്ന് നമ്മൾ പഠിച്ചു. ഒന്ന്, മുഴുവൻ ഇലക്ഷനും സ്റ്റേറ്റ് ഇലക്ഷനും എന്തുപയോഗിച്ചു? ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഗോവ ഒന്ന് പറഞ്ഞു നിർത്തി. രണ്ടാമത് എന്താണ്? ഗവൺമെൻറ് ഓഫീസുകളിൽ ഇമെയിൽ ഫെസിലിറ്റി ഉപയോഗിച്ച് അല്ലെങ്കിൽ നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് ഏത്? ഗോവ. അപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യം, വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചു, മുഴുവൻ എന്താണ് ഗവൺമെൻറ് ഓഫീസുകളിലും ഇമെയിൽ ഫെസിലിറ്റി നിലവിൽ കൊണ്ടുവന്ന സംസ്ഥാനവും ഗോവ. അടുത്തത് പറഞ്ഞു, എന്താണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്? ലാസ്റ്റായിട്ട് നമ്മൾ അവിടെ തന്നെ പറഞ്ഞു നിർത്തിയ പ്രധാന പോയിന്റാണ്, മുഴുവൻ ഗ്രാമങ്ങളും എൻ്റയർ വില്ലേജസ് മുഴുവൻ ഗ്രാമങ്ങളും പോസ്റ്റ് ഓഫീസ് ഫെസിലിറ്റി, പോസ്റ്റ് ഓഫീസ് സംവിധാനം കൊണ്ടുവന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനവും ഗോവ. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാനിവിടെ എഴുതാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട സബ്ജക്റ്റ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, വിഷയമാണ്. ഒന്നാമത്തെ കാര്യം, നമുക്കറിയാം ഏകീകൃത സിവിൽ കോഡ് യൂണിഫോം. എന്താണ് യൂണിഫോം സിവിൽ കോഡ്? ഏകീകൃത സിവിൽ കോഡ് നിലവിൽ കൊണ്ടുവന്ന അല്ലെങ്കിൽ നിലവിലുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനമാണ് ഗോവ. ആർട്ടിക്കിൾ 44 അനുസരിച്ച് ഇന്ത്യയിൽ ഏകീകൃത സിവിൽ കോഡ് സമ്പ്രദായം, യൂണിഫോം സിവിൽ കോഡ് ആദ്യമായി നടപ്പിലാക്കിയതും ഒരേ ഒരു സംസ്ഥാനവും ഏതാണ്? ഗോവയാണ്. അപ്പോൾ ഗോവ സംസ്ഥാനത്തിലാണ് യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കിയത്. അപ്പോൾ യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനമാണ് ഗോവ. അപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നമുക്ക് നോക്കാം, ഇവിടെ വീണ്ടും നോക്കാം. എന്താണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ മുഴുവൻ ഇലക്ഷനും സ്റ്റേറ്റ് ഇലക്ഷനും ഉപയോഗിച്ച ആദ്യ സംസ്ഥാനം? അത് രണ്ടാമത് പറഞ്ഞു, ഗവൺമെൻറ് ഓഫീസുകൾ ഇമെയിൽ ഫെസിലിറ്റി കൊണ്ടുവന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് ഗോവ. അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞു നിർത്തിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, മുഴുവൻ ഗ്രാമങ്ങളും പോസ്റ്റ് ഓഫീസ് സംവിധാനം കൊണ്ടുവന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഗോവ. അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞു നിർത്തിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് എന്താണ് പറഞ്ഞത്? ഏകീകൃത സിവിൽ കോഡ് യൂണിഫോം സിവിൽ കോഡ് നിലവിലുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം ഗോവയാണ്. ആർട്ടിക്കിൾ 44 പ്രകാരം ഏകീകൃത സിവിൽ കോഡ്. ആദ്യം മുതലുള്ള കുറച്ച് കാര്യങ്ങൾ ഒന്നും കൂടെ നമുക്ക് പറഞ്ഞു നിർത്താം ഇവിടെ, കാരണം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഗോവ സംസ്ഥാനത്തിന് 25-ാമത്തെ ഇന്ത്യൻ സംസ്ഥാനമാണ് ഗോവ, 25th സ്റ്റേറ്റ്. ഗോമന്ത ഗോവപുരി എന്ന് പുരാണത്തിൽ അല്ലെങ്കിൽ പഴയ പേരുകൾ അറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഗോവ. പ്രധാന അത് കഴിഞ്ഞ് പ്രധാന ഭാഷകൾക്ക് നമുക്ക് വേണമെങ്കിൽ എടുക്കാം, ആ ഭാഷകൾ നേരത്തെ പറയാൻ വേണമെങ്കിൽ കൊങ്കണി മറാത്തിയാണ് പ്രധാന ഭാഷകളായിട്ട് എടുക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ഗോവ. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഏറ്റവും കൂടുതൽ കാലം പോർച്ചുഗീസ് വിദേശ ശക്തി ഭരിച്ച ഇന്ത്യൻ സംസ്ഥാനമാണ് നമ്മുടെ ഗോവ. അടുത്ത് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, 450 വർഷമാണ് ഗോവ പോർച്ചുഗീസുകാർ ഭരിച്ചത്. അത് കഴിഞ്ഞ് പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം, 1961 ഓപ്പറേഷൻ വിജയ് എന്ന് പറഞ്ഞ ഇന്ത്യൻ മിലിറ്ററി ആർമഡ് ഫോഴ്സിൻ്റെ ഓപ്പറേഷനിൽ കൂടി ഗോവ ലിബറേഷൻ നടത്തി, വിമോചനം നേടി. അടുത്ത് നമുക്ക് പറയേണ്ടത്, ദ ലാൻഡ് ഡസ് നോട്ട് ഫ്ലഡ്സ് വെള്ളപ്പൊക്കമില്ലാത്ത നാടെന്നറിയപ്പെടുന്നു പനാജി. അടുത്ത് നമ്മൾ പറയേണ്ടത് എന്താണ്, BPL ഏറ്റവും കുറവ് ബിലോ പോവർട്ടി ലൈൻ പീപ്പിൾസ് ഉള്ള ഇന്ത്യൻ സംസ്ഥാനം ഗോവ. താഴെ നിന്ന് 4-ാം സ്ഥാനത്ത് ജനസംഖ്യ നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഗോവ. ഏറ്റവും ചെറിയ സംസ്ഥാനം ഗോവ. അത് കഴിഞ്ഞ് നമ്മൾ പറയേണ്ടത്, ഏറ്റവും ചെറിയ സംസ്ഥാനം കഴിഞ്ഞ് ഏറ്റവും കുറവ് കടൽ തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഗോവ. കിഴക്കിൻ്റെ മുത്ത് പേൾ ഓഫ് ഈസ്റ്റ്, കിഴക്കിൻ്റെ പറദീസ പാരഡൈസ് ഓഫ് ഈസ്റ്റ്, അത് കഴിഞ്ഞ് പറഞ്ഞു സഞ്ചാരികളുടെ പറദീസ പാരഡൈസ് ഓഫ് ട്രാവലേഴ്സ് എന്നൊക്കെ അറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഗോവ. പിന്നെ ടോളമിയുടെ പുസ്തകത്തിൽ അപരാന്ത എന്ന് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഗോവ. അത് കഴിഞ്ഞ് പറഞ്ഞ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ മുഴുവൻ സ്റ്റേറ്റ് ഇലക്ഷനും ഉപയോഗിച്ച ആദ്യ സംസ്ഥാനം ഗോവ. അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അടുത്ത നെക്സ്റ്റ് പരിപാടി എന്താണ് പറഞ്ഞത്, ഇമെയിൽ ഫെസിലിറ്റി നിലവിൽ കൊണ്ടുവന്ന ആദ്യ സംസ്ഥാനവും ഗോവ ഗവൺമെൻറ് ഓഫീസുകൾ, ഇലക്ട്രോണിക് മെയിൽ ഫെസിലിറ്റി. അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞ അടുത്ത പ്രധാനപ്പെട്ട കാര്യമാണ്, പോസ്റ്റ് ഓഫീസ് സംവിധാനം മുഴുവൻ ഗ്രാമങ്ങളിലും നടപ്പിലാക്കിയ അല്ലെങ്കിൽ നിലവിൽ കൊണ്ടുവന്ന ഫസ്റ്റ് ഇന്ത്യൻ സ്റ്റേറ്റാണ് ഏത്? ഗോവ. ആ ലാസ്റ്റ് നമ്മൾ പറഞ്ഞു നിർത്തിയാണ് യൂണിഫോം സിവിൽ കോഡ്, 44 പ്രകാരം യൂണിഫോം സിവിൽ കോഡുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനവും ഗോവയാണ്. ഗോവ സംസ്ഥാനത്തിനെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിവിടെ പഠിച്ചത്. എക്സാം ഹാളിൽ വളരെയധികം ഉപയോഗപ്പെടുന്ന, എക്സാമിന് എപ്പോഴും ചോദിക്കുന്ന പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് എക്സാം ഹാളിലിരുന്ന് നല്ല രീതിയിൽ പരീക്ഷ എഴുതി നിങ്ങൾക്ക് നല്ല മാർക്കോടുകൂടി ജോലിയിൽ പ്രവേശിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു.